ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. വെൽക്കം ബാക്ക് ടു hinusfavorites.com. എല്ലാവർക്കും സുഖല്ലേ? അപ്പോൾ ഇന്നാ വന്നിട്ടുള്ളത് എൻ്റെ അനിയൻ്റെ ബർത്ത്ഡേ വ്ളോഗുമായിട്ടാണ്. ഇപ്രാവശ്യത്തെ കേക്ക് അനിയന് ശരിക്കും സർപ്രൈസ് ആയിരുന്നു കേട്ടോ. കാരണം ലോക്ക്ഡൗൺ ആയതുകൊണ്ട് കേക്ക് ഒന്നും ഉണ്ടാവില്ല എന്നാണ് ഉമ്മിയും പാപ്പയൊക്കെ പറഞ്ഞിരുന്നത്. പക്ഷെ ഉമ്മിയും പാപ്പയൊക്കെ നേരത്തെ തന്നെ കേക്ക് ഓർഡർ ചെയ്ത് വെച്ചിരുന്നു കേട്ടോ. ഇനി ഒരു സർപ്രൈസും കൂടെ ഉണ്ട് കേട്ടോ. അത് ഞാൻ അവിടെ എത്തുമ്പോൾ പറയാം. നമ്മുടെ 1K കേക്ക് ഉണ്ടാക്കിയെടുത്ത് തന്നെയാണ് കേട്ടോ ഈ ഒരു കേക്കും. ഇത് ഉമ്മിന്റെ മറ്റൊരു സ്റ്റുഡന്റ് ആയിരുന്നു കേട്ടോ. അപ്പൊ ഇതാട്ടോ നെക്സ്റ്റ് സർപ്രൈസ്.